Hello all. ഞാൻ ഡോക്ടർ അനു വിജയൻ, അസോസിയേറ്റ് പ്രൊഫസർ ഇൻ ഓറൽ മെഡിസിൻ ആൻഡ് റേഡിയോളജി, ഓറോപേഷ്യൽ ആൻഡ് ഡെന്റൽ സ്ലീപ്പ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് അറ്റ് മാബസീലിയസ് ഡെന്റൽ കോളേജ്, എറണാകുളം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ബ്രക്സിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പല്ല് കടിച്ചു പിടിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഒട്ടുമിക്ക പേരും ദേഷ്യം വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോഴും പല്ല് കടിച്ചു പിടിക്കാറുണ്ടല്ലേ? ഇത്തരത്തിൽ പല്ല് കടിച്ചു പിടിക്കുന്ന ഒരു തരം കണ്ടീഷനാണ് ബ്രക്സിസം. അതിൽ ഒന്നിനെ നമ്മൾ ക്ലെൻജിങ് എന്ന് പറയും. അതായത് മുകൾ നിരയിലെ പല്ലുകളും താഴത്തെ നിരയിലെ പല്ലുകളും നമ്മൾ ചേർത്ത് അമർത്തി കടിച്ചു പിടിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുഖത്തുള്ള മസിൽസും ടൈറ്റൻ ചെയ്ത് പിടിക്കും. അത് പക്ഷേ കുറച്ച് നേരത്തേക്ക് മാത്രം ചെയ്യുന്നൊരു പ്രക്രിയയാണ്. പക്ഷേ ബ്രക്സിസം എന്ന് പറയുന്ന രണ്ടാമത്തെ തരത്തിലുള്ള പല്ല് കടിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലെ നിരയിലെയും താഴത്തെ നിരയിലെയും പല്ലുകൾ ഒരുമിച്ച് കടിച്ചു പിടിക്കുക മാത്രമല്ല, അവ രണ്ടും ചേർത്ത് ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. ബ്രക്സിസത്തിനെ പറയുന്ന മറ്റൊരു പേരാണ് ടീത്ത് ഗ്രൈൻഡിങ്. അതായത് പല്ലുകളുടെ ചവയ്ക്കുന്ന ഭാഗം ചേർത്ത് ഉരയ്ക്കുക അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്യുക. ബ്രക്സിസം എന്ന് പറയുന്നത് പകൽ സമയത്തും വരാം, രാത്രിയും വരാം. പകൽ വരുന്നതിനെയാണ് നമ്മൾ എവേക്ക് ബ്രക്സിസം എന്ന് പറയുന്നത്. രാത്രി നടത്തുന്ന ബ്രക്സിസത്തിനെ സ്ലീപ്പ് റിലേറ്റഡ് ബ്രക്സിസം അല്ലെങ്കിൽ നൈറ്റ് ബ്രക്സിസം എന്ന് പറയും. എന്താണ് ഈ ബ്രക്സിസം കൊണ്ടുള്ള ദോഷം? നമ്മൾ ഈ ബ്രക്സിസം എന്ന് പറയുന്ന ഹാബിറ്റിലൂടെ പല്ലുകൾ ചേർത്ത് ഉരയ്ക്കുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ മുകളിൽ അനാവശ്യമായി 250 പൗണ്ടിലേറെ പ്രഷർ നൽകുകയാണ്. അതുമൂലം നമ്മുടെ പല്ലുകൾക്കും പല്ലിനോടനുബന്ധിച്ചുള്ള മോണയ്ക്കും താടിയെല്ലിനും നമ്മുടെ താടിയെല്ല് ചെവിയുടെ മുമ്പിൽ ചേരുന്ന ജോയിൻറ്റ് ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റിനും ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ബ്രക്സിസം എന്ന് പറയുന്ന കണ്ടീഷൻ, എസ്പെഷ്യലി രാത്രി ഉണ്ടാകുന്ന സ്ലീപ്പ് റിലേറ്റഡ് ബ്രക്സിസം, നേരത്തെ തന്നെ കണ്ടെത്തി അതിന് ചികിത്സ കൊടുക്കേണ്ടതാണ്. എന്തൊക്കെയാണ് ഈ ബ്രക്സിസത്തിൻ്റെ മെയിൻ റീസൺസ്? പഠനങ്ങൾ തെളിയിക്കുന്നത് മോസ്റ്റ്ലി ബ്രക്സിസം സ്ട്രെസ്സും ആൻസൈറ്റി മൂലം ഉണ്ടാകുന്ന ഒരു സെൻട്രൽ ഡിസീസ് എന്നാണ്. അതുകൂടാതെ മറ്റു ചില കാരണങ്ങൾ പറയുന്നത് ഇതൊക്കെയാണ്. ഒന്ന്, നമ്മുടെ സ്ലീപ്പ് റിലേറ്റഡ് ഡിസോർഡർ, അതായത് സ്നോറിങ്, ഉറക്കം വലിയും, സ്ലീപ്പ് ആപ്നിയ, ഉറക്കത്തിൽ ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥ. ഇത് രണ്ടും കാരണം ബ്രക്സിസം ഉണ്ടാവാം. മറ്റു ചിലത് ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സ് കഴിക്കുന്ന ആളുകൾ, സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഭാഗമായി ഡിപ്രഷന് ആൻറ്റി ഡിപ്രസൻ ഡ്രഗ്സ് കഴിക്കുന്ന ചില ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സ് കഴിക്കുന്ന പേഷ്യൻസിന് ബ്രക്സിസം കാണാം. പിന്നെ എക്സസീവ് കാപ്പി കുടിക്കുന്നവർ, എക്സസീവ് കഫെയിൻ ഇൻടേക്ക് ഉള്ളവർ, എക്സസീവ് ആൽക്കഹോൾ കൺസംഷൻ ഉള്ളവർ, നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുക, കാൽഷ്യത്തിൻ്റെ അളവ് കുറയുക, അങ്ങനെയുള്ള കണ്ടീഷൻസിലും ബ്രക്സിസം വരാനുള്ള സാധ്യതകളുണ്ട്. ചില കുട്ടികളിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡേഴ്സ്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ള പേഷ്യൻസിനും കുട്ടികളിലും ബ്രക്സിസം ഉണ്ടാവാം. പിന്നെ ചില പഠനങ്ങൾ കാണിക്കുന്ന പാരമ്പര്യമായും ബ്രക്സിസം നമ്മുടെ കുടുംബത്തിൽ കാണപ്പെടാം എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഈ ബ്രക്സിസത്തിൻ്റെ സയൻസ്? നമ്മൾ എന്തൊക്കെ കണ്ടാലാണ് ബ്രക്സിസം സസ്പെക്ട് ചെയ്യേണ്ടത്? ഒന്ന്, നമ്മുടെ പല്ലിന് പുളിപ്പുണ്ടാവുക, ടീത്ത് സെൻസിറ്റിവിറ്റി. അതുപോലെ പല്ലിൻ്റെ ചവയ്ക്കുന്ന ഭാഗത്ത് പല്ലിനൊക്കെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവുക, പല്ലുകൾ അകാരണമായി ഒടിഞ്ഞു പോവുക, കേടൊന്നും കൂടാതെ തന്നെ പല്ലുകൾ മോണയോട് ചേരുന്ന ഭാഗത്ത് ഒടിഞ്ഞു പോവുക, പല്ലിന് വേദന, കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പല്ലിന് വേദന തോന്നുക, പല്ലിന് ഇളക്കം സംഭവിക്കുക, മൊബൈൽ ടീത്ത്. ഇതൊക്കെയാണ് പല്ലിന് വരുന്ന ചേഞ്ചസ്. ഇത് കൂടാതെ നമ്മുടെ മോണയെ എഫക്റ്റ് ചെയ്യുമ്പോൾ അത് താഴെ മോണയുടെ ആരോഗ്യത്തിനെ നശിപ്പിക്കാനും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റിനെ എഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. TMJയെ എഫക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജോയിൻറ്റിന് പെയിൻ വരാം. നമ്മുടെ താടിയെല്ലുകൾ നമ്മൾ ചവയ്ക്കാൻ ഉപയോഗിക്കുമ്പോഴും വായ തുറക്കാൻ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ജോയിൻറ്റിന് അകാരണമായി പെയിൻ ഉണ്ടാവുക. പിന്നെ നമ്മൾ രാവിലെ ഉണർന്ന സമയത്ത് നമുക്ക് മോർണിംഗ് ഹെഡേക്സ് അനുഭവപ്പെടാം. നമ്മുടെ മസിൽസ്, എസ്പെഷ്യലി കവിളിൻ്റെ ഈ മസിൽസ് ടൈറ്റായി അനുഭവപ്പെടാം. വായ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുക. ഇതൊക്കെ ബ്രക്സിസത്തിൻ്റെ, രാത്രി ചെയ്യുന്ന ബ്രക്സിസത്തിൻ്റെ സയൻസാണ്. മേൽ പറഞ്ഞ സിംറ്റംസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെൻറ്റിസ്റ്റിനെ ചെന്ന് കാണാവുന്നതാണ്. ഡെൻറ്റിസ്റ്റ് പ്രോപ്പറായൊരു ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തി ബ്രക്സിസം ഉണ്ടോ എന്ന് കണ്ടെത്തുകയും നമുക്ക് ബ്രക്സിസത്തിൽ നിന്നും പല്ലിനുണ്ടാകുന്ന ദോഷങ്ങൾ, ജോയിൻറ്റിനുണ്ടാകുന്ന ദോഷങ്ങൾ തടയാനായിട്ട് ഒരു അപ്ലയൻസ് നൽകുകയും ചെയ്യുന്നതാണ്. ഈ അപ്ലയൻസസിനെയാണ് നമ്മൾ നൈറ്റ് ഗാർഡ് അപ്ലയൻസ് എന്ന് പറയുന്നത്.
നൈറ്റ് ഗാർഡ് അപ്ലയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയ്ക്ക് കൊടുക്കുന്ന ഒരു ഹെൽമെറ്റ് പോലെ നമ്മുടെ പല്ലിനൊരു പ്ലാസ്റ്റിക് കവചം, ചവയ്ക്കുന്ന ഭാഗത്ത് പല്ലുകൾക്കൊരു പ്ലാസ്റ്റിക് കവചം കൊടുക്കുകയാണ്. നമ്മൾ പല്ല് ഉരയ്ക്കുമ്പോൾ പല്ലിന് കേട് സംഭവിക്കാതിരിക്കാനും നമ്മുടെ ടെമ്പറോ മാൻഡിബിൾ ജോയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യും. ബ്രക്സിസം എന്നത് കുട്ടികളിലും കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. ആൻഡ് മോസ്റ്റ്ലി ഇറ്റ് ഇസ് കോസ്ഡ് ബൈ സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി ഇൻ ദ കിഡ്സ്. അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമ്മൾ കുട്ടികളുടെ ഇമോഷൻസിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അങ്ങനെ കുട്ടികൾക്ക് സ്ട്രെസ് ആൻസൈറ്റി തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി ഫാമിലി സപ്പോർട്ടോടുകൂടി വരികയാണെങ്കിൽ ഈ ഹാബിറ്റ് അവരുടെ അഡൽട്ട്ഹുഡിൽ തുടരാതിരിക്കാനായിട്ട് സഹായിക്കും. ബ്രക്സിസം ഞാൻ പറഞ്ഞു ഒരു ബ്രെയിൻ റിലേറ്റഡ് ഡിസോർഡറാണ്, മൂവ്മെൻറ്റ് ഡിസോർഡറാണ്. അതുകൊണ്ട് പൂർണ്ണമായും നമുക്കത് മാറ്റുവാൻ സാധിക്കുന്നതല്ല. മേൽപ്പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഡോക്ടേഴ്സിൻ്റെ സഹായം തേടാം. പിന്നെ പല്ലുകളുടെ പ്രൊട്ടക്ഷന് വേണ്ടി നമുക്കൊരു ഡെന്റിസ്റ്റിൻ്റെ സഹായവും തേടാം. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ബ്രക്സിസം എന്ന കണ്ടീഷനെ പറ്റി അറിയാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.